നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികരും ചുരുക്കം ചില വിപ്ലവ വായാടികളും നിരന്തരം ഉപയോഗിക്കുന്ന പദപ്രയോഗമാണെങ്കിലും കേൾക്കുന്ന ബഹുഭൂരിപക്ഷം അനുഭാവികൾക്കും ഇതര പ്രത്യയശാസ്ത്ര സഹയാത്രികർക്കും ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് ഒരു തിട്ടവുമില്ല. എന്താണെന്നല്ലേ വൈരുദ്ധ്യാത്മക ഭൗതികവാദമെന്ന വാക്ക്. ഒരുപാട് മാനങ്ങളുള്ള എന്തോ ഒന്നാണെന്ന ധാരണ വെച്ച് പുലർത്തി അനുഭാവി വൃന്ദങ്ങളിലെ പല ഭുജികളും ഇടയ്ക്കിടെ ഈ പദപ്രയോഗം വെച്ച് കീച്ചാറുണ്ട്. എന്നാൽ സമകാലിക കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൈക്കൊണ്ട നിലപാടുകൾ മാനദണ്ഡമാക്കി വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തെ വിവർത്തനം ചെയ്താൽ മണ്ടപോയ തെങ്ങിനേക്കാൾ പരിതാപകരമാണ് അവസ്ഥ. എന്നാൽ മണ്ടപോയ തെങ്ങ് മൂങ്ങകൾക്ക് ആവാസ സ്ഥലമായി ഒരുക്കുകയോ കടപുഴകി ജലാശയത്തിൽ വീണാൽ കൊഞ്ചുകളുടെ തിരുഗേഹമാവുകയോ എങ്കിലും ചെയ്യുമെന്നെങ്കിലും നമുക്ക് പറയാം. എന്നാൽ ഇതിൻ്റെ വ്യക്തമായ അർത്ഥം ആർക്കും തന്നെ അറിയില്ല എന്നാണ് സത്യം. അറിയില്ലെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരുടെ അടുത്ത കാലത്തെ നിലപാടുകളിൽ നിന്നും സാധാരണക്കാരന് മനസ്സിലാകുന്ന വിധത്തിൽ ഒരു ഉദാഹരണ സഹിതം ഇതിൻ്റെ അർത്ഥം എന്താണെന്നൊന്ന് വ്യക്തമാക്കാം. പ്രമാദമായ സ്വർണ്ണക്കടത്ത് കേസിലെ കുറ്റാരോപിത, സ്വപ്നയുടെ ഫോൺ കോൾ ലിസ്റ്റിൽ ജനം ടി വി പ്രോഗ്രാം കോർഡിനേറ്റർ അനിൽ നമ്പ്യാരുടെ നമ്പർ ഉണ്ടെന്ന അന്വേഷണ ഏജൻസിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ജനം ടി വി ഓഫീസിലേക്ക് മാർച്ച് നടത്തി പ്രതിഷേധമറിയിച്ച DYFIക്കാർ അതേ കുറ്റാരോപിത നൽകിയ രഹസ്യമൊഴിയിൽ മുഖ്യമന്ത്രി, സ്പീക്കർ, മറ്റ് മൂന്ന് മന്ത്രിമാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന കസ്റ്റംസിന്റെ വെളിപ്പെടുത്തലിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നതിന് പകരം സംസ്ഥാനത്തെ കസ്റ്റംസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ ചേതോ വികാരത്തെയാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദമെന്ന് പറയുന്നത്. അല്ലാതെ എന്താണ് ഈ വിവരക്കേടിനെ പറ്റി പറയുക? ഇന്റർനെറ്റ് യുഗത്തിന് മുമ്പ് ഇത്തരം വാദങ്ങൾ തൊണ്ടതൊടാതെ വിഴിഞ്ഞ ഇന്ത്യൻ ജനത തിരിച്ചറിവിൻ്റെയും പ്രതികരണത്തിൻ്റെയും പാതയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് സഖാവ് MV ഗോവിന്ദൻ മാസ്റ്റർ ഇനി വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഇന്ത്യൻ മണ്ണിൽ ചിലവാകില്ലെന്ന് അസംയുക്തമായി പ്രസംഗിച്ചത്. അതായത് സംഘടനാ ബലത്തിൽ മാനവികതയെയും വിശ്വാസത്തെയും യുക്തിയെയും പാരസ്പര്യത്തെയും കൊല ചെയ്ത് അധാർമികതയുടെ പര്യായമായ മാർസിസത്തെ മനുഷ്യൻ്റെ മസ്തിഷ്കത്തിലേക്ക് നിർബന്ധപൂർവ്വം അടിച്ചേൽപ്പിക്കുന്ന വൈദേശിക വാദത്തെയാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദമെന്ന ഓമനപ്പേരിട്ട് വിളിക്കുന്നതെന്ന് ചുരുക്കം. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.